ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ പറയുന്നത് ഒരു ഓവൺ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഓവണിൽ വെച്ചിട്ട് ഞാൻ അടിപൊളിയായിട്ടൊരു തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഒന്ന് കണ്ടുവെക്കണേ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടുവെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ളത് എൽജിൻ്റെ ഓവനാണ്. എൽജിൻ്റെ 22 ലിറ്ററിൻ്റെ ഓവനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് കൺവെൻഷൻ മൈക്രോവേവ് ഓവനാണ്. അപ്പോൾ ഗ്രില്ല് ചെയ്യാനും ബേക്ക് ചെയ്യാനൊക്കെ നമുക്ക് പറ്റുന്ന ഓവൻ തന്നെയാണിത്. അപ്പോൾ ആദ്യം നമുക്ക് തന്തൂരി ചിക്കനിലേക്കുള്ള മസാല തേക്കാം. അപ്പോൾ ഇതാ ഫുൾ ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ ഓവനിൽ തന്തൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രില്ല് ചെയ്തിട്ട് റോട്ടിസറി മോഡലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ തന്തൂരി ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 800-900 ഗ്രാമുള്ളൊരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നല്ല കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ ഒന്ന് തോരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് നല്ല തോർന്ന ശേഷം ഇതുപോലെ ഞാൻ ചിക്കനിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലയൊക്കെ നല്ലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കാലിലും എല്ലായിടത്തും ഇതുപോലെ ഒന്ന് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലകളൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 10-12 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ പച്ചമല്ലി ആട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം, 1/4 ടീസ്പൂണ് നല്ല ജീരകം കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാല ആണ്. 1/4 ടീസ്പൂൺ തന്നെ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളം കൂടാതെ നോക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അതുപോലെ ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല അരച്ചത് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ മസാല ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ 800-900 ഗ്രാമുള്ള ചിക്കനൊക്കെയുള്ള മസാലയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അത് ഇത്ര തന്നെ മതിയാവും. പിന്നെ അതിൽ ചെറിയ ചിക്കനൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് മസാലേൻ്റെ അളവൊക്കെ കുറച്ചെടുക്കാം. ഞാൻ ഈ മസാലയിലേക്ക് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1.5 ടേബിൾ സ്പൂൺ തൈര് കേട്ടോ ഇതിൽ ചേർത്തിട്ടുള്ളത്. തൈര് നമ്മൾ ചായ അരിപ്പയിൽ ഒഴിച്ചെടുത്തിട്ട് വെള്ളം കൂറ്റി കളഞ്ഞിട്ടുള്ള തൈര് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നാരങ്ങയുടെ പകുതി നീരും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ ചേർത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമ്മൾ മസാല. പിന്നെ ഞാൻ ഇത്തിരി കളറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടാണ് ഈ മസാല കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ചിക്കനിലേക്ക് മസാല നല്ല തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ വരട്ടതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല മസാല ഇതുപോലെ നല്ല തേച്ച് പിടിപ്പിക്കുക. പിന്നെ ചിക്കൻ്റെ ഉള്ളിലേക്കും ഇതുപോലെ മസാല നല്ല തേച്ച് പിടിപ്പിക്കട്ടെ. നമ്മൾ 2 കൈ കൊണ്ട് എടുത്തിട്ട് തന്നെ ചിക്കൻ്റെ ഉള്ളിലൊക്കെ മസാല നല്ല തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതുപോലെ ചിക്കനിൽ നല്ല മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കട്ടെ. ചിക്കന് കുറഞ്ഞത് ഒരു 3-4 മണിക്കൂറെങ്കിലും നമ്മൾ മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കണം. ഒരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും രാത്രിയിലേക്കാട്ടോ ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ ഞാൻ മസാല തേച്ച് വെച്ചതായിരുന്നു. വെച്ചുകൊണ്ട് ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ഫ്രീസറിന് താഴെ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓവൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള സംഭവങ്ങളാട്ടോ ഇതൊക്കെ. ടേൺ ടേബിൾ ഉണ്ട്. പിന്നെ അതുപോലെ റിങ് ഉണ്ട്. ചിക്കനൊക്കെ റോട്ടിസറി മോഡലിടുന്ന അതുപോലെ ചിക്കൻ കൊളുത്തിടാൻ പറ്റിയ കമ്പിയുണ്ട്. പിന്നെ പിസ്സ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അതുപോലത്തെ തവ ഉണ്ട്. പാൽ തിളപ്പിക്കാൻ പറ്റിയ അതുപോലത്തെ ഒരു പാത്രമുണ്ട്. പിന്നെ ഇതുപോലത്തെ 2 റാക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ലോ റാക്കും ഉണ്ട്, ഹൈ റാക്കും ഉണ്ട്. നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനും പിന്നെ നമുക്ക് ഗ്രില്ലഡ് ചിക്കൻ ഉണ്ടാക്കാനൊക്കെ പറ്റിയ റാക്കാണത്. അപ്പോൾ ഇതാണ് നമ്മളെ ഓവൻ്റെ ഉൾവശം. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ആദ്യം റിങ് വെച്ചെടുത്തിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ ടേൺ ടേബിൾ ഒന്ന് ടൈറ്റാക്കി കുടുക്കി കൊടുക്കട്ടെ ചെയ്യുന്നത്. അപ്പോൾ ഓവന് ഞാനിപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കണേ. അപ്പോൾ ചിക്കൻ ഏകദേശം ഞാനിതപ്പോൾ രാത്രി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഇതിന് ഞാനതിലിതാ ചിക്കൻ്റെ കാലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒരു നൂലിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ആ കമ്പി നല്ലൊന്ന് ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. കമ്പി ഉൾഭാഗത്തു കൂടെ എടുത്തിട്ട് 2 കാലിൻ്റെ ഭാഗത്തു കൂടി എടുക്കണം. അതുപോലെ നല്ല ഞാൻ ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഊരി പോരാത്ത വിധത്തിൽ ഇങ്ങനെ നല്ലൊന്ന് ടൈറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ നല്ല ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓവനിലേക്ക് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഓവനിലേക്ക് ഞാൻ വെക്കുന്നത് മറ്റേ സംഭവമില്ല, ആ കൊളുത്തണ ഒരു സംഭവം ഇട്ടത് അതായിട്ട് കൊളുത്തിയിട്ട് ഞാൻ ഓവനിലേക്ക് വെച്ചെടുക്കുന്നത്. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓവൻ നല്ല ചൂടായിരിക്കണം. അപ്പോൾ കൈ തട്ടാത്ത രൂപത്തിൽ അവിടെ ഒന്ന് തട്ടരുത്. ഓവൻ്റെ ഉള്ളിലൊന്നും കൈ തട്ടാതെ നമുക്ക് വെച്ചെടുക്കാം. അപ്പോൾ അതുപോലെ കൊളുത്തിയിട്ട് അതിലേക്ക് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഒന്ന് വേവിക്കാൻ വെക്കണം.
അപ്പോൾ ഞാൻ അത് കോമ്പിയാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. കോമ്പിയിൽ ഗ്രില്ലഡ് കൺവെക്ഷനിലാണ് ഞാൻ അതിൽ വെക്കുന്നത്. ഇതിൽ വെച്ചിട്ട് ഞാൻ പിന്നെ 45 മിനിറ്റാണ് കേട്ടോ, 45 മിനിറ്റാണ് ഇതിൽ വേവിക്കാനായിട്ട് വെക്കുന്നത്. മൈക്രോയിലാണ് വെച്ചിട്ടാണ് കേട്ടോ അത് വേവിക്കുന്നത്. അപ്പോൾ വലിയ ചിക്കനല്ല, ഉള്ളിലേക്ക് വേവ് എത്തണമല്ലോ ചിക്കൻ. അപ്പോൾ അത് മൈക്രോയിൽ വെച്ചിട്ട് ഞാൻ 45 മിനിറ്റ് വെച്ചിട്ടാണ് അത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ അതുപോലെ 45 മിനിറ്റ് വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ഇവിടെ കറങ്ങി വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതുപോലെ ഓവനിൽ ചിക്കൻ ഗ്രില്ല് ചെയ്യുകയാണെങ്കിലും തന്തൂരി ചിക്കനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഓയിലിൻ്റെ തീരെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പം ഞാനിതുപോലെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് തുറന്നിട്ട് ഇതുപോലെ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല, പക്ഷേ നമ്മൾ ചിക്കനൊന്ന് നല്ലൊന്ന് ക്രിസ്പി ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ കേട്ടോ. ഇതിപ്പോൾ 45 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല വെന്തിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓവനെ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള തന്തൂരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 45 മിനിറ്റാണ് നമ്മൾ ഓവനിൽ ഈ സെറ്റിങ്സിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 45 മിനിറ്റ് കൊണ്ട് അടിപൊളിയായിട്ടുള്ള തന്തൂരി ചിക്കൻ റെഡിയാവും. അപ്പോൾ ഈ തന്തൂരി ചിക്കൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിലും ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.